എല്ലാ മാന്യ പ്രേക്ഷകർക്കും പ്രപഞ്ചത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാം. വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോക്ടർ കെ മുരളീധരൻ സാർ നമ്മളോടൊപ്പം ഉണ്ട്. സാറെ സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ കുറച്ച് വ്യത്യസ്തമായ കുറച്ച് ചോദ്യങ്ങളാണ്, എന്നാൽ ഒരുപാട് പേർക്കൊരു കൺസേൺ ഉള്ളതാണ്. അതായത് ആദ്യം തന്നെ സാർ, ഒരുപാട് പ്രതിഷ്ഠകൾ, പ്രത്യേകിച്ച് നാഗർ പ്രതിഷ്ഠകൾ, നാഗർകാവുകൾ അങ്ങനെയുള്ള പ്രതിഷ്ഠകൾ ചെയ്യുന്ന ഒരാളാണല്ലോ. അപ്പോൾ ഒരുപാട് പേരുടെ ഒരു സംശയം, നമ്മുടെ പണ്ട് തൊട്ടേ ഉള്ള ഒരു ഒരു ചൊല്ലാണ് ഈ ആയില്യം നക്ഷത്രക്കാർ, അവർക്ക് റിലേറ്റ് ചെയ്ത് ഒരുപാട് പൂജകൾ, ആയില്യ പൂജ അങ്ങനെയൊക്കെ ഒരുപാട് പൂജകൾ നാഗർകാവിലുകൾ നടക്കുന്നുണ്ട്. അല്ലാതെ തന്നെ ആയില്യം നക്ഷത്രക്കാരുള്ള വീടുകൾക്കെതിരെ വീട് വെക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറുന്നുണ്ടെന്നൊരു, ഇതൊക്കെ ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളുണ്ട്. ആ നക്ഷത്രമുള്ളവർക്ക് വിവാഹം നടക്കുന്നില്ല, വിവാഹം നടക്കാൻ താമസിച്ചു പോകുന്നു, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ഒരുപാട് കൺസേൺസ് ഉണ്ട്. ഇതിനെക്കുറിച്ച് സാറിൻ്റെ അഭിപ്രായം? ആദ്യമായിട്ട് നിങ്ങൾ ചോദിച്ചാൽ, അതായത് ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടി ആയില്യം നക്ഷത്രമാണ്, ആയിരം നിലത്ത് ജനിച്ച ഒരു കുട്ടിയാണ്. ഈ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച കുട്ടി പെൺകുട്ടിയാണെങ്കിൽ നല്ല ഗ്ലാമറായിരിക്കും, അതൊരു സത്യമാണ്. നല്ല കണ്ണുകളായിരിക്കും കേട്ടോ, നല്ല കണ്ണുകളായിരിക്കും. അത് കറുപ്പായിക്കോട്ടെ വെളുപ്പായിക്കോട്ടെ, സ്വാഭാവികമായിട്ട് ആ നക്ഷത്രത്തെപ്പറ്റി ഞാൻ പറയണം. അപ്പോൾ ആ കുട്ടി, ആ കുട്ടിയുടെ പൂമുഖ വാതിൽ, അതായത് പ്രധാനപ്പെട്ട വാതിൽ, ആ വാതിലിന് നേരെ മറ്റൊരു വീടിൻ്റെ വാതിൽ നിൽക്കുന്നത് നല്ലതല്ല. എന്നാൽ മാറി വരുന്നതിന് യാതൊരു കുഴപ്പമില്ല, അത് പണ്ട് മുതലേ ഉള്ളൊരു പഴമൊഴിയാണ്. അതിൽ കുറച്ചൊക്കെ സത്യമുണ്ട്, അതിൽ കുറച്ചൊക്കെ, അതാ പറഞ്ഞ കുറച്ചൊക്കെ സത്യമുണ്ട്. അതുകൊണ്ട് ഈ ആയില്യം നക്ഷത്രമുള്ള ഒരു പെൺകുട്ടിയുടെ വീടിൻ്റെ, ആ വീടിൻ്റെ പൂമുഖവാതിൽ, പ്രധാനപ്പെട്ട വാതിലിന് നേരെ മറ്റൊരു വീടിൻ്റെ വാതിൽ വേണ്ട, അത്രയേ ഉള്ളൂ. മാറി അല്പം ഒരടി രണ്ടടി മാറി വന്നാൽ യാതൊരു കുഴപ്പമില്ല, അത്രമാത്രം നേ ഡയറക്റ്റ് ആ ഈ നക്ഷത്രത്തിൻ്റെ കാണാൻ. അല്ലെങ്കിൽ തന്നെയും നമുക്കൊരു വീടിൻ്റെ, പ്രധാനപ്പെട്ട ഒരു വീടിൻ്റെ, എൻ്റെ വീട് ഇവിടെ ഇരിക്കുന്ന നേരെ അപ്പുറത്തെ വീടിൻ്റെ വാതിൽ നല്ലതല്ല, നക്ഷത്രത്തിൻ്റെ ഉപരി അത് നല്ലതല്ല, ഒരിക്കലും നല്ലതല്ല. അതായത് നമ്മുടെ എൻ്റെ വീട്, എൻ്റെ ഗേറ്റ്, അവരെ ഗേറ്റ്, അവരെ ഇത്, നേരെ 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 നയിക്കുന്നത് നല്ലതല്ല. ഏതെങ്കിലും ഒരു വീടിൻ്റെ വാതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരണം, അതാണ് സത്യം. പിന്നെ അടുത്ത് ഈ പ്രതിഷ്ഠയും കാര്യങ്ങളും പറ്റി പറയുകയാണെങ്കിൽ, പെൺകുട്ടികൾ ചില ആൾക്കാരുടെ ആയില്യം നക്ഷത്രത്തിൽ കല്യാണം നടക്കുന്നില്ല, പിന്നെ ഒരുപാട് കല്യാണം നോക്കുക എന്നുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, ഒരു പിന്നെ നല്ല രീതിയിൽ പഠിക്കുന്നൊരു കുട്ടി ആണെങ്കിൽ, ആ കുട്ടിക്ക് പിന്നെ ഇപ്പോൾ പി ജി എല്ലാം കഴിഞ്ഞ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ പഠിക്കുകയാണെങ്കിൽ ഒരു 24-25 വയസ്സ് വരെയൊക്കെ ആകും. അതെ, ഈ ചില ജ്യോത്സ്യന്മാരും ചില ആൾക്കാരും ഈ കുട്ടികൾ 21 വയസ്സിലേ ആയില്ലേ എന്ന് പറഞ്ഞ് ഭയങ്കര പേടിപ്പെടുത്തുന്നു. അതിൻ്റെ ഒന്നും തന്നെ ആവശ്യം ഇല്ല എന്നാണ് എൻ്റെ. ഒരു 25 വയസ്സ് കഴിഞ്ഞാൽ മാന്യമായിട്ട് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരും എല്ലാം തന്നെ 25 വയസ്സ് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കുന്നതാണ് ഇന്നത്തെ സാഹചര്യത്തിൽ നല്ലത്. പണ്ട് കാലത്തൊക്കെ 18 വയസ്സ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും ആരോഗ്യപരമായ കാര്യങ്ങളുണ്ട്, മാനസികപരമായ കാര്യങ്ങളും പക്വത, സ്ത്രീകളും പുരുഷന്മാരും പക്വത ഒരു ഇത് വരുന്നത്, ഇതെല്ലാം തന്നെ 25 വയസ്സ് കഴിഞ്ഞിട്ട് ധാരാളം ധാരാളം. ഈ ആയില്യം നക്ഷത്രം ആയിപ്പോയാൽ അച്ഛനും അമ്മയ്ക്ക് ഒരു പേടിയാണ്, അയ്യോ ആയില്യം നക്ഷത്രമാണ്, പയ്യനെ കിട്ടും എന്നൊരു ഒരു ആദിയാണ്. ഓരോ ആദ്യം ചില ആൾക്കാർ ഈ ആദി, അതായത് ഇതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കും, അറിയില്ല കത്തിക്കാൻ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആയില്യം നക്ഷത്രത്തിലുള്ള മാതാപിതാക്കൾ ഒരു കാര്യം മനസ്സിലാക്കുക, നല്ല ഭാഗ്യമുള്ള കുട്ടിയാണ്, ആ കുട്ടിക്ക് നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ വരും, അതൊന്നും പ്രശ്നമാക്കേണ്ട കാര്യമില്ല. പിന്നെ പ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ട ചില ജാതകങ്ങളിൽ ചില ദോഷവശങ്ങൾ കണ്ടു. ഈ പിന്നെ എൻ്റെ അയ്യോ എൻ്റെ കുട്ടിക്ക് എട്ട് പാവമാണ്, ഇപ്പോൾ വരണ പയ്യനീ 5 പാവം, പിന്നെ അത് 9 വരണം, അല്ലെങ്കിൽ 10 വരണം. ഞാൻ ഇത് ജ്യോതിഷനിക്ക് ഞാൻ പറഞ്ഞാൽ ഒരുപാട് പറയേണ്ടി വരും, എങ്കിലും പറയണം, നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിച്ച് പെൺകുട്ടികളുടെ ജീവിതം പാഴാക്കരുത്. കുറച്ച് കാര്യങ്ങളെല്ലാം ജ്യോതിഷൻ തീർച്ചയായിട്ടും വേണം, ഇല്ലയെന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ജ്യോതിഷൻ കാര്യങ്ങൾ നോക്കി ഒരു ജ്യോത്സ്യം പറഞ്ഞല്ല പിന്നെ വേറൊരു ജ്യോത്സ്യം കൂടി പിന്നെ അടുത്ത് വേറെ പോവും, ഇങ്ങനെ പോയി ഇങ്ങനെ അത് നോക്കി നോക്കിക്കാതെ ഒരുപാട് ന്യായമായ രീതിയിൽ ആ പെൺകുട്ടിയുടെ കല്യാണം നിങ്ങൾ സമ്മതിക്കണം
പിന്നെ ഇതിനകത്ത് വേറെ ചതി നടക്കുന്ന കേസ് ഇപ്പോൾ വളരെ കുറവെന്ന് എനിക്ക് തോന്നുന്നു. പണ്ട് കാലത്ത് ചില കാരണവർ ചില കുടുംബത്തിൽ ഈ ഒരു പെൺകുട്ടിക്ക് വരുമാനം ഉണ്ടായിരിക്കുള്ളൂ, ഇപ്പം മറ്റുള്ളവർക്ക് തന്നെ വരുമാനം ഉണ്ടായിരിക്കില്ല. ഈ വരുമാനം ആ കുടുംബം നഷ്ടപ്പെടരുത്, അതിനുവേണ്ടി അയ്യോ അത് പാപമാണ് മറ്റേ എന്ത് കേസ് അനുകൂലമായിട്ട് വന്നിരുന്നാലും ഈ നക്ഷത്രത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് കല്യാണം നടത്താതിരിക്കും. അങ്ങനെ ഒരുപാട് സംഭവം, പക്ഷെ ഇന്നതൊക്കെ മാറിപ്പോയി. അങ്ങനെയുള്ള സംഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു ജോലി സമ്പാദിക്കാം, ഒരു 25 വയസ്സ് കഴിഞ്ഞിട്ട് അത് ഇത് മാത്രമല്ല, അശോക നക്ഷത്രം രേവതി നക്ഷത്രം വരെയുള്ള ഏത് കേസും എടുത്തിട്ടില്ല. പിന്നെ ഈ നക്ഷത്രം എടുത്തു പറഞ്ഞാണ് ഞാൻ പറയുകയാണ്, ഒരു പക്വതയായ പിന്നെ കല്യാണം നടക്കും. അമിതമായിട്ട് ജ്യോതിഷം നമ്മൾ പറയാൻ നടക്കരുത്. ജ്യോതിഷം നോക്കണം, നോക്കാതിരിക്കില്ല, നോക്കണം, ആവശ്യം വേണ്ടി മാത്രം നോക്കുക. അല്ലാതെ ആരും തന്നെ അടച്ചു മൂടി നമ്മൾ ദോഷപരം പറഞ്ഞുകൊണ്ട് കെട്ടി വയ്ക്കരുത്. പിന്നെ എന്താണ് ചോദിച്ചത്, പ്രതിഷ്ഠ എന്താ ചോദിച്ചത്? നാഗർകാവില് ആയില്യ പൂജയും മറ്റും നടത്തുന്നത് കൊണ്ടുള്ള പ്രത്യേകതകൾ. ഇപ്പം ആയില്യത്തിന് സ്വാവ നീരും നൂറും പാലും കൊടുത്ത് ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നത് നാഗരാജാവ്, നാഗേഷി, നാഗന്യ സകുടുംബം. അപ്പം നിങ്ങൾ സാധാരണ ഇതിൽ നമ്മളൊരു നാഗർകാവിൽ നമ്മൾ പോകണമെങ്കിൽ ഈ പ്രതിഷ്ഠ സകുടുംബമായിട്ടിരിക്കുന്നത്, അതായത് അഞ്ച് തല നാഗര്, ഇടത്ത് ഭാര്യ സംഗമത്തിൽ മൂന്ന് തല നാഗേഷി, നാഗന്യ വലത്ത്. അല്ലാതെയും പ്രതിഷ്ഠ വരും, അതായത് പിന്നെ അച്ഛൻ അമ്മ മകൻ ആ രീതിയിലും വരും. അങ്ങനെ നടുക്ക് അച്ഛൻ എഴുതിക്കൊണ്ട് ലെഫ്റ്റും റൈറ്റോട്ട് വരും. ഇത് പല രീതിയിലും പ്രതിഷ്ഠിക്കുക. എങ്കിലും നമുക്ക് കുടുംബമായിട്ടിരിക്കുന്ന സകുടുംബം അങ്ങനെയുള്ള പ്രതിഷ്ഠകളടുത്ത് ചെന്ന് പ്രാർത്ഥിച്ചിരുന്നാൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവും, സമ്പൽ സമൃദ്ധി ഉണ്ടാവും, കുട്ടികളുടെ പഠനങ്ങൾ ശരിയാവും, കല്യാണ കാര്യങ്ങൾ മുടക്കം കൂടാൻ നടക്കും. ആയില്യ പൂജ കൃത്യമായിട്ട് ചെയ്താൽ അത് ഭയങ്കര ഇതാണ്. എന്നാൽ ഈ സ്ഥാനത്ത് വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. വാസുകി, വാസുകിയാണെങ്കിൽ അത് അഞ്ച് തലയാണ് ഉള്ളിട്ട്. വാസുകി ഉള്ളിടത്ത് നമ്മുടെ അത് ഒറ്റയട്ടേ വയ്ക്കാൻ പറ്റുള്ളൂ. അത് വേറെ ഇത് വേറെ പല ആൾക്കാർ തെറ്റിദ്ധാരണിച്ചിട്ടുണ്ട്. അവിടെ അഞ്ച് തല ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്, അത് വാസുകി സങ്കല്പത്തോടെ വാസുകിയാണ്. നാഗരാജാവും നാഗേഷി നാഗന്യ വേറെയാണ്, വാസുകി വേറെയാണ്. ചിലപ്പോൾ ഈ വാസുകിയുടെ പ്രതിഷ്ഠ ഉണ്ടാക്കുന്ന അടുത്തുനിന്ന് തൊട്ട് തന്നെ കൃഷ്ണൻ്റെ ഇതിങ്ങനെ വാലിങ്ങനെ ചുറ്റി പിടിച്ചെടുക്കുന്നത് കാണാം. അത് നിങ്ങൾ ശ്രദ്ധിച്ചാലേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ പ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഒരു ക്ഷേത്രത്തിൽ വടക്ക് കിഴക്കേ മൂല ഭാഗത്ത് ഈശാന കോണിൽ നാഗർക്ക് പ്രതിഷ്ഠ വരാം. ഒരു പക്ഷേ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പണ്ട് മുതലേ ക്ഷേത്രത്തിൻ്റെ കാവായിട്ട് നിന്ന ഭാഗമാണെങ്കിൽ അവിടെ തന്നെ കൊടുക്കണം. അതല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ശരിക്കും പറഞ്ഞാൽ മഹാഗണപതിക്ക് സ്ഥാനമുള്ളൂ, അദ്ദേഹത്തിന് തന്നെ കൊടുക്കണം. എന്നാൽ പണ്ടേ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാവിൻ്റെ സങ്കല്പം കാവുമായിട്ട് നിൽക്കുകയാണെങ്കിൽ അവിടെ കൊടുക്കും. പിന്നെ ആ കാവ് വന്ന ശേഷം കൊടുത്തിങ്ങോട്ട് ലെപ്റ്റോറായിട്ട് മാറുകയാണെങ്കിൽ നമുക്ക് കന്നിമൂലയിൽ മഹാഗണപതിയെ കൊടുക്കാം. ഈ മഹാഗണപതിയും ഈ പിന്നെ ശരിക്കും പറഞ്ഞ ഉപദേവതമാരായിട്ടാണ് ഇവർ വരുന്നതെങ്കിൽ തന്നെയും ഈ രണ്ടും ഇല്ലാത്തൊരു അമ്പലം അപൂർണമാണ്. ശക്തി എന്ന് വെച്ചാൽ ഈ അമ്പലം ഈ രണ്ടും ഉള്ള അമ്പലങ്ങളിലെ ഏറ്റവും പ്രൗഢിയുള്ളൂ, അത് സത്യമാണ്. ഇപ്പോൾ ശൈവത്തിലായിരുന്നാലും വൈഷ്ണവത്തിലായിരുന്നാലും ശരി, ഈ രണ്ട് പ്രതിഷ്ഠയും ഉപപ്രതിഷ്ഠകൾ വേണം. ഇപ്പം പല ആൾക്കാരും തന്നെ ഓ നാഗർ എന്ത് കുഴപ്പം, നിസ്സാരമായിട്ടങ്ങ് തള്ളിക്കളി, അങ്ങനെ തള്ളിക്കളയണ പറ്റിയതല്ല നാഗരുടെ പ്രതിഷ്ഠ. ഇപ്പം നാഗർക്ക് വേറൊരു കാര്യമുണ്ട്, ചുറ്റമ്പലത്തിനകത്ത് തന്നെ നമുക്ക് വേണം, നിർബന്ധമൊന്നുമില്ല. ചുറ്റമ്പലത്തിനകത്ത് നമുക്ക് അതിനുള്ള സ്ഥലവും കാര്യങ്ങളും ഇല്ലെങ്കിൽ തന്നെ ഉചിതമായ സ്ഥാനത്ത് പുറത്തേക്കാക്കി പ്രതിഷ്ഠിക്കാനും തടസ്സമില്ല. നമുക്ക് ധൈര്യമായിട്ട് പുറത്തേക്ക് സ്ഥാപിക്കാം, അതിന് വിശാലമായിട്ടെല്ലാം ചെയ്യാം. നാഗരപ്രതിഷ്ഠയും ഈ പിന്നെ ആയില്യ പൂജയും നടത്തുന്നത് കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും കേട്ടോ, അതൊരു സത്യം തന്നെയാണ്. അതുകൊണ്ട് ആയില്യ പൂജ ചെയ്യുന്നത് നല്ലതേ ഉള്ളൂ കേട്ടോ. സാർ, അതിനോട് ബന്ധപ്പെട്ട ഒരു മറ്റൊരു ചോദ്യം, നമ്മുടെ അമ്പലങ്ങളിൽ ആൽ വൃക്ഷം മിക്കവാറും എല്ലാ അമ്പലങ്ങളിലും ഉണ്ട്, അപ്പം ആലിനെ ചുറ്റാണോ വേണ്ടേ എന്നൊരു ചോദ്യമുണ്ട്. ആൽ വൃക്ഷം ചുറ്റുന്നത് ഓക്സിജൻ നമ്മളെ ധാരാളം നോക്കി കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ, ആലിൻ്റെ ചുവട്ടിലുള്ളത്. ആൽ വൃക്ഷത്തിൽ ചുറ്റുന്നത് നല്ലതേ ഉള്ളൂ. തീർച്ചയായും പല ക്ഷേത്രങ്ങളിലും ഇതുപോലെ തന്നെ നമുക്ക് കുറച്ച് നാരുടെ പ്രതിഷ്ഠയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടോ, അത് വിധപ്രകാരം ചിലതായിരിക്കില്ല, അങ്ങനെ അതിനൊക്കെ ചുറ്റിയൊക്കെ തൊഴിൽ വരുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ നാഗരുടെ നല്ല പ്രീതിയിലാണ് സംഭവിക്കുന്നത്, നമുക്ക് ഓക്സിജൻ ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. രാവിലെ പ്രദക്ഷിണമൊക്കെ ഏറ്റവും നല്ലത്, കൂളമരം അവിടെ ചില കൂളം കാണും അതിൻ്റെ ചുറ്റി നടക്കും, ഇതൊക്കെ ഏറ്റവും നല്ല ആരോഗ്യകരമായ കാര്യങ്ങളാണ്. പ്രദക്ഷിണം ചെയ്യുന്ന ഏറ്റവും നല്ലതേ ഉള്ളൂ.
വൈകുന്നേരങ്ങളിൽ ആല് ചുറ്റുന്നുണ്ടെങ്കിലും ദോഷം? വൈകുന്നേരം സാധാരണ ചെയ്യാറില്ല, ചെയ്യാറില്ല. രാവിലെയാണ് ഏറ്റവും നല്ലത്. ഇനി മറ്റൊരു ചോദ്യം, ആരാധനാലയത്തിന്റെ വളർച്ചയ്ക്കും നാടിന്റെ വളർച്ചയ്ക്കും തമ്മിൽ ബന്ധമുണ്ടോ എന്നൊരു ചോദ്യം. എങ്ങനെ? അതായത് ആരാധനാലയങ്ങൾ നമ്മുടെ ഒരു നാട്ടില് എല്ലാവരും ഉപയോഗിക്കുന്ന പോകുന്ന ഒരു ആരാധനാലയം ഉണ്ടെങ്കിൽ അതിന്റെ വളർച്ചയും ആ ഒരു നാടിന്റെ വളർച്ചയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? പിന്നെ തീർച്ചയായിട്ടും ഒരു ഗ്രാമം തന്നെ പുതിയതായിട്ട് ഉണ്ടായതേ ഉള്ളൂ. നമ്മളൊരു ചെറിയ ഗ്രാമത്തിലൊരു മൂന്ന് നാല് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അവിടെ ഒരു ക്ഷേത്രവും ഉണ്ടായിരുന്നു, അതിനോടൊപ്പം തന്നെ ഉണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ വളർച്ച അനുസരിച്ച് ഈ ഗ്രാമവും അവിടുത്തെ ജനങ്ങളും വളരും എന്നുള്ളൊരു സത്യം തന്നെയാണ്. ആര് വേണേൽ നിങ്ങൾ വേണി തമിഴ്നാട്ടിൽ യാത്ര പോകുമ്പോൾ നോക്കിക്കൊള്ളണം. അവിടെ ഒരു ഗ്രാമം കാണും, അവിടെ ഒരു ക്ഷേത്രം കാണും, ഒരു ക്ഷേത്രകുളം കാണും, ചുറ്റും ഗ്രാമം പോലെ വീടുകളും കാണും. ഇതൊക്കെ പണ്ട് കാലത്ത് ഉണ്ടാക്കിയതാണ്. അത് കഴിഞ്ഞാൽ ആ ഗ്രാമം ചുറ്റി ഇത് കഴിഞ്ഞാൽ പിന്നെ കുറേ വിജനമാണ്, പിന്നെ അവിടെ കൃഷിയിടങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ ഉണ്ടാവും. ഉദാഹരണത് മധുര മീനാക്ഷി അമ്മ ക്ഷേത്രവും ചുറ്റും നോക്കിയുള്ളൂ. ശ്രീരംഗ ക്ഷേത്രം, ശ്രീരംഗപട്ടണം, ശ്രീരംഗം 21 കോട്ട കഴിഞ്ഞിട്ടാണ് ആ ക്ഷേത്രത്തിൻ്റെ അതേം ഇവിടുത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അതേ പ്രതിഷ്ഠയാണ്. പള്ളിയുണ്ട് കിടക്കുന്നത് തെക്കോട്ട് തല വച്ച് കിടക്കുന്നത് ഇതേ രീതിയിലുള്ള പ്രതിഷ്ഠയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ ഒരു നമ്മുടെ ഒരു സ്ഥലത്തിൻ്റെ ആ സ്ഥലവും ക്ഷേത്രവും വളരുന്നതോടൊപ്പം തന്നെ അവിടുത്തെ മനുഷ്യരും അവിടുത്തെ ആൾക്കാരും വളരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമുണ്ട്. അത് പണ്ട് കാലം മുതലേ ഉള്ളത് തന്നെയാണ്, ഇന്നും അതുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് വേറെ കാര്യം പറയുന്നത്, നമ്മൾ ആദ്യത്തെ കൊണ്ട് ഒരു കുടുംബക്ഷേത്രമുണ്ട്. ആദ്യം കുടുംബക്ഷേത്രത്തെ വളർത്താൻ നോക്കണം. അതാണ് പറയുന്നത് ആദ്യത്തെ ദർശനം കുടുംബദേവത, ഗ്രാമദേവത. ഗ്രാമദേവത എന്ന് വെച്ചാൽ അവന് തൊട്ടടുത്തുള്ളത്. അപ്പോൾ കുടുംബദേവത, ഗ്രാമദേവത, വിദൂരദേവത. വിദൂരദേവത വളരെ ദൂരെയുള്ള അമ്പലങ്ങൾ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുടുംബത്തെ ഒരു ദേവൻ പിന്നെ ചെറുതോ വലുതോ ആയിക്കോട്ടെ അവിടെ തൊഴുത് തൃപ്തിയാക്കിയ ശേഷം മാത്രമാണ് നമ്മൾ ഗ്രാമദേവത പോകുന്നത്. ഗ്രാമദേവതയും കഴിഞ്ഞിട്ടാണ് നമ്മൾ വളരെ വിദൂരമായ സ്ഥലങ്ങളിൽ പോകേണ്ടത്. അതാണ് എൻ്റെ അങ്ങനെ പോകുന്നതാണ് കുടുംബത്തിന് ഐശ്വര്യം, നമുക്ക് എല്ലാ സമ്പൽ സമൃദ്ധി ഐശ്വര്യം എല്ലാം തോന്നുന്നത് നല്ലത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ഒരുപാട് ഇന്ന് വരെ നമ്മൾ ഡിസ്കസ് ചെയ്യാത്ത എന്നാൽ ഒരുപാട് പേർക്ക് മനസ്സുകൊണ്ടൊരു വിഷമം, ഇതുപോലെ നക്ഷത്രത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു എപ്പിസോഡിൽ ഈ ചോദ്യങ്ങളെല്ലാം ചോദിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉത്തരങ്ങൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ ചോദ്യങ്ങൾ ഇനിയും ഞങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. നമസ്കാരം. വിമൻ ടോക്ക് ടൈം എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.